ജൂൺ 2 വെള്ളിയാഴ്ച ഒഡീഷയിലെ ബാലസോറിലെ ബഹ്നാഗ ബസാർ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിനുകൾ കൂട്ടിയിടിച്ച് മഹാദുരന്തമുണ്ടായി. നിരവധി മനുഷ്യർക്ക് ജീവൻ നഷ്ടപ്പെട്ട ആ വലിയ അപകടത്തിൽ ഇന്ത്യയിലെ മുഴുവൻ മനുഷ്യരും വിറങ്ങലിച്ച് നിൽക്കുമ്പോൾ വർഗീയവാദികളായ സംഘ് പരിവാർ ശക്തികൾ അതിനെ മുസ്ലിം വിരുദ്ധ ക്യാമ്പയിനാക്കി മാറ്റുന്ന കാഴ്ച നാം കണ്ടു. പിറ്റേ ദിവസം ജൂൺ 3 റാൻഡം സേന എന്ന് പറയുന്ന ഒരു ട്വിറ്റർ ഹാൻഡിൽ ഒരു ചിത്രം പോസ്റ്റ് ചെയ്തതിന് ശേഷം ഒഡീഷയിലെ അപകടം നടന്ന സ്ഥലം, ആ ട്രെയിനുകൾ കൂട്ടിയിടിച്ച റെയിൽ പാളത്തിൻ്റെ ചിത്രവും അതോടൊപ്പം ആരോ മാർക്ക് കൊടുത്തുകൊണ്ട് ഒരു വൈറ്റ് ബിൽഡിംഗ് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. അതിനുശേഷം ട്വിറ്ററിൽ വന്ന മെസ്സേജ് ഇതായിരുന്നു: ജസ്റ്റ് സെയിങ് യെസ്റ്റർഡേ വാസ് ഫ്രൈഡേ. ഇന്നലെ വെള്ളിയാഴ്ചയായിരുന്നു. എല്ലാ ട്രെയിൻ ദുരന്തങ്ങളും വെള്ളിയാഴ്ചയാണ് സംഭവിക്കാറുള്ളതെന്നും തൊട്ടപ്പുറത്ത് കാണുന്നത് പള്ളിയാണെന്നും ഈ ദുരന്തത്തിൽ മുസ്ലിങ്ങൾക്ക് പങ്കുണ്ടെന്നും വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടു. ഈ ട്വീറ്റിന് 4 മില്യൺ വ്യൂ കിട്ടുകയും 4500 ആളുകൾ അത് റീട്വീറ്റ് ചെയ്യുകയും ചെയ്തു. അതേ ദിവസം തന്നെ മറ്റൊരു പോസ്റ്റ് ട്വിറ്ററിൽ പ്രത്യക്ഷപ്പെട്ടു: ബാലസോറ ഈസ് എ ഹബ് ഓഫ് ഇല്ലീഗൽ റോഹിംഗ്യ മുസ്ലിംസ്. 2 ലക്ഷത്തിലധികം ആളുകൾ വ്യൂ ചെയ്ത ഒരു പോസ്റ്റായിരുന്നു ഇത്. ജർമ്മനി ബേസ്ഡായ അവിടെ താമസിക്കുന്ന കാർഡിയോളജിസ്റ്റാണെന്ന് അവകാശപ്പെടുന്ന ഒരു ട്വിറ്റർ ഹാൻഡിൽ പ്രൊഫസർ എൻ ജോൺ കോം, അദ്ദേഹം ട്വീറ്റ് ചെയ്തത് റെയിൽ ജിഹാദ് എന്നാണ്. അപകട സ്ഥലത്തിൽ അതിൻ്റെ അടുത്ത് മാർക്ക് ചെയ്ത് കാണിച്ച ബിൽഡിംഗ് ഇസ്കോൺ ടെമ്പിളാണെന്നും വെള്ളിയാഴ്ചകളിൽ മാത്രമല്ല എല്ലാ ദിവസങ്ങളിലും മഹാദുരന്തങ്ങൾ ഇന്ത്യൻ റെയിൽവേ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടെന്നും ആ ഫാക്റ്റുകൾ സ്വീകരിക്കാൻ ആരും തയ്യാറായില്ല. വർഗീയ വിഷം ചീറ്റുന്നവർക്ക് ഫാക്റ്റുകൾ ഒരിക്കലും ആവശ്യമില്ല. അവിടെ അവസാനിച്ചില്ല. പല ട്വീറ്റുകളിലും വന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത, ബഹ്നാഗ ബസാർ സ്റ്റേഷൻ മാസ്റ്റർ ഷെരീഫ് അലി മുഹമ്മദ് ഷെരീഫ് അപകടത്തിന് ശേഷം ആ സീനിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടു. നിരവധി ആളുകൾ ഈ വ്യാജ പ്രചാരണം നടത്തി. പല ട്വിറ്റർ അക്കൗണ്ടുകളിൽ നിന്നും ഈ വ്യാജ വാർത്ത വ്യാപകമായി റീട്വീറ്റ് ചെയ്തു. ബഹ്നാഗ ബസാർ സ്റ്റേഷൻ മാസ്റ്റർ മുഹമ്മദ് ഷെരീഫ് ട്രെയിനുകൾ കൂട്ടിയിടിച്ചപ്പോൾ ഓടി രക്ഷപ്പെട്ടു എന്ന് പ്രചരിപ്പിച്ച തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലെ ഒരു അഭിഭാഷകനെ അടുത്ത് പോലീസ് അറസ്റ്റ് ചെയ്യുകയുണ്ടായി. വലിയ നിയമ നടപടികളൊന്നും ഉണ്ടായില്ലെങ്കിലും ഒഡീഷ പോലീസ് ഔദ്യോഗികമായി ഇത്തരം പ്രചരണങ്ങൾ നടത്തരുതെന്ന് അവരുടെ സോഷ്യൽ മീഡിയയിലൂടെയും മാധ്യമങ്ങളിലൂടെയും അവരുടെ മെസ്സേജ് കൈമാറി. സ്റ്റേഷൻ മാസ്റ്റർ മുഹമ്മദ് ഷെരീഫ് ഓടി രക്ഷപ്പെട്ടു എന്ന വാർത്ത സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടപ്പോൾ റെയിൽവേ തന്നെ അതിൽ ഒരു വ്യക്തത വരുത്തി. ഞങ്ങളുടെ ഈ സ്റ്റേഷനിൽ മുഹമ്മദ് ഷെരീഫ് എന്ന്
പറയുന്ന ഒരാൾ ജോലി ചെയ്യുന്നില്ലെന്നും ഇവിടുത്തെ സ്റ്റേഷൻ മാസ്റ്റർ SB മൊഹന്ത് ആണെന്നും മാനേജർ SK പട്നായിക് ആണെന്നും അപകടമുണ്ടായ പിന്നാലെ ഇവരാരും ഓടി രക്ഷപ്പെട്ടിട്ടില്ലെന്നും റെയിൽവേ പ്രസ്താവന ഇറക്കേണ്ടി വന്നു. പരമത വിദ്വേഷവും വ്യാജപ്രചാരവും അതുപോലെ വിദ്വേഷവും പ്രചരിപ്പിക്കുന്നവർ സാധാരണക്കാർ അല്ല, അഭ്യസ്തവിദ്യരായ ആളുകളാണ് എന്നതുകൂടി നാം മനസ്സിലാക്കണം. വെറുപ്പും വിദ്വേഷവും ആളുകളെ അന്ധരും ബധിരരും മൂകരുമാക്കും എന്നാണ് ഈ സംഭവത്തിൽ നിന്ന് നാം ഉൾക്കൊള്ളുന്ന പാഠം. താങ്ക് യു ഫോർ വാച്ചിങ്.